ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ KTM ഷോറൂമൊക്കെ പോണ പെരിന്തൽമണ്ണ. അപ്പോൾ നമുക്കിന്ന് RC 200 വന്നിട്ടുണ്ട്. അപ്പോൾ RC 200 ഒരു വാൾക്ക് അറൗണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം എന്തൊക്കെ നമ്മളെ BS4നെ അപേക്ഷിച്ചിട്ട് എന്തൊക്കെ ചേഞ്ചാണ് ഈ വാഹനത്തിൽ വരുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ നല്ല വീഡിയോയിലേക്ക് പെട്ടെന്ന് ലഭിക്കണം. ഓക്കെ, നമുക്ക് വീഡിയോക്ക് പോവാം. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ KTM ഷോറൂമിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം നമ്മളെ BS4നെ അപേക്ഷിച്ചിട്ട് എന്തൊക്കെ ചേഞ്ച് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളതെന്ന് എല്ലാം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയണില്ല, വാഹനത്തിൻ്റെ സീറ്റ് ഹൈറ്റിലൊന്നും KTM ഒരു മാറ്റം വരത്തില്ല. 820 mm തന്നെയാണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. ഒരു 5.6 ഹൈറ്റ് ഒക്കെ ഒരാൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കാലൊക്കെ എത്തുന്ന രീതിയിലാവും. അതിൽ താഴെയുള്ള ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ വാഹനത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് കൺസോളിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. സെയിം ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ തന്നെയാണ് ഈ വാഹനത്തിലും വരുന്നത്. അതിൽ എക്സ്ട്രാ ആയിട്ട് ABSൻ്റെ ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഡുവൽ ചാനൽ ABS ആണ് പോയിരുന്നത്. അപ്പോൾ ഡുവൽ ചാനൽ ABS ഓഫ് ചെയ്യാനുള്ളൊരു സിസ്റ്റം കൂടെ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ട് ഈ വാഹനത്തിൽ വന്നൊരു മാറ്റമാണ് ഇതിൻ്റെ കളറിലാണ് ചേഞ്ച് വന്നിട്ടുള്ളത്. കളറിൽ ഇപ്പോൾ ഇവിടെ ഗ്രാഫിക്സിലും കളറിലും മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടാൽ RC എന്നുള്ളൊരു ഇവിടെ കൊടുത്തിട്ടുള്ളത്, RC എന്നുള്ളത് നമ്മൾ ചെറുതായിട്ട് സൈഡിലായിരുന്നു കൊടുത്തിരുന്നത്. അത് മാറ്റിയിട്ടിപ്പോൾ ടാങ്കിൻ്റെ അവിടെ നിന്നിട്ടുണ്ട്. ഇതുവരെ RC ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. താഴെയാണ് KTM കൊടുത്തിട്ടുള്ളത്, റെഡി ടു പ്രൈസ് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറിൽ കാര്യമായിട്ടുള്ള മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ ഫ്രെയിമിൽ പറയുകയാണെങ്കിൽ ഫ്രെയിം ആദ്യം ഏകദേശം എല്ലാ വണ്ടിയും വന്നിരുന്നത് ഒരു ഓറഞ്ച് ഇതിലായിരുന്നു, അത് ഒരു ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അത് നമുക്ക് പണ്ടത്തെ വണ്ടിയിൽ എടുത്ത് കാണിച്ചിരുന്നത്, ഇപ്പം അങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല. പിന്നെ അതിൽ വന്നിട്ടുള്ള മറ്റൊരു മാറ്റമാണ് നമുക്ക് ഇവിടെ ഒരു കവറിങ് വന്നിരുന്നു ആദ്യം. ഇപ്പം എനിക്ക് ഞാൻ ഇതിവിടെ 125 ഉണ്ടായി, ഇമ്മ ഞാൻ കാണിച്ചു തരാം. ആ കവറിങ് ഇതിൻ്റെ പോയിട്ടുണ്ട്. അപ്പോൾ ആ കവറിങ് എടുത്ത് കാണിച്ചിട്ടുണ്ട് ബേസിക്സിൽ. ഇതിന് ഹീറ്റൊന്നും നമുക്ക് അല്ലെ ചൂട് ഏൽക്കായിരിക്കാൻ വേണ്ടി ചെറിയൊരു കവറിങ് ഒന്ന് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് അവർ. പിന്നെ കാര്യമായിട്ട് പറയാൻ പറ്റിയ മറ്റൊരു ചേഞ്ച് എന്ന് വെച്ചാൽ സൗണ്ടാണ്. സൗണ്ടിൽ കാര്യമായിട്ട് മാറ്റം തന്നെ വരുത്തിയിട്ടുണ്ട്. നമ്മളെ BS4നെ അപേക്ഷിച്ചിട്ട് സൗണ്ടിൽ നല്ലൊരു മാറ്റം തന്നെ KTM കൊണ്ടുവന്നിട്ടുണ്ട്. സൗണ്ട് ഒന്ന് സ്മൂത്തായിട്ട് നമ്മളൊരു നോർമൽ 125 ഒക്കെ ഒരു സമയം തോന്നിക്കുന്ന ഒരു വോയിസാണ് ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ എക്സോസ്റ്റ് വോയിസ്. നേരത്തെ നമുക്ക് നമ്മളെ 200 വന്നിരുന്നത് ഇതുപോലെയുള്ളൊരു, ഇത് BS4 125 ആണ്. ഇതുപോലെയുള്ളൊരു കവറിങ് ഉണ്ടായിരുന്നു സൈലൻസറിന്. ആ കവറിങ് ഇപ്പോൾ അതിൽ നിന്നല്ല, അത് എടുത്ത് മാറ്റിയിട്ടുണ്ടായി. വന്ന് KTM 200 ഫാൻസിനെ തന്നെ ഇത് നന്നായിട്ട് ബാധിക്കും. കാരണം സൗണ്ടിന് ഇതൊരു വല്ലാത്തൊരു മാറ്റം വന്നിട്ടുണ്ട്. സാധാ ബൈക്കിൻ്റെ ഒരു സൗണ്ടായി മാറിയിട്ടുണ്ട് ഇടിക്ക്. ഫിഫ്റ്റിയിലൊക്കെ വരുന്ന ആ സിസ്റ്റം തന്നെ ഇതിൻ്റെ റൂട്ടിങ്ങിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. സൈലൻസറിൻ്റെ റൂട്ടിങ് താഴത്തു കൂടെ ആക്കിയിട്ടുണ്ട്. എക്സ്ട്രാ ഒരു കാറ്റലി കൺവെർട്ടർ കൂടെ കൊടുത്തിട്ടുണ്ട്. അത് ആ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ ഹീറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ സോൾവ് ആവും. പിന്നെ എഞ്ചിനിലാണെങ്കിൽ പവറിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റമില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്നാലും ഓടിക്കുമ്പോൾ കുറച്ചൊരു പിന്നെ പവർ കുറഞ്ഞ മാതിരി ഫീൽ ചെയ്യുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളത്, കാരണം വണ്ടിൻ്റെ എഞ്ചിനിലും അതുപോലെ തന്നെ ഒക്കെ KTM അവകാശപ്പെടുന്ന സെയിം പവറാണ്. പവറിൽ മാറ്റം കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എഞ്ചിനെ കുറിച്ച് പറയാനുള്ള എഞ്ചിൻ്റെ കാര്യമായിട്ടൊരു മാറ്റവും വരുത്തിയിട്ടില്ല. സെയിം നമ്മളെ ഡ്യൂക്ക് BS4 200 സെയിം പവർ തന്നെയാണ് ഈ എഞ്ചിന് കിട്ടുന്നത്. പവറിൽ കാര്യമായിട്ട്, പക്ഷേ സൗണ്ട് കുറച്ച് കറങ്ങിയായതുകൊണ്ട് നമുക്ക് പവർ ഒന്ന് ലാഗായി തോന്നുന്നുണ്ടെന്നുണ്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത ആളിനോട് പറഞ്ഞു. പിന്നെ ഈ വാഹനത്തിൽ വന്ന മറ്റൊരു ചേഞ്ച് ഇതിൻ്റെ ഡ്യുവൽ ചാനൽ ABS ആണ്. ഡ്യുവൽ ചാനൽ ABS വന്നിട്ട് അത് ഓഫ് ചെയ്യാൻ സിസ്റ്റം ഇത് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്തപ്പോൾ അത് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് എത്രത്തോളം ഉണ്ടെന്നുള്ള വണ്ടി ഇറങ്ങി കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കറക്റ്റ് അറിയാൻ കഴിയുള്ളൂ. BS6 ആദ്യമായിട്ട് ഡ്യുവൽ ചാനൽ ABS വരുന്നത് RC 200 സെഗ്മെൻറ്റിൽ. അപ്പോൾ ഇത് ഓടിച്ചാൾ എന്നോട് പറഞ്ഞത് പക്കയാണ്, ബ്രേക്കിംഗ് ഒക്കെ നല്ല അടിപൊളി ബ്രേക്കിംഗ് തന്നെയാണ്. നമുക്കറിയാം KTM ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സെഗ്മെൻറ്റിൽ ഏറ്റവും ടോപ്പ് ബ്രേക്കിംഗ് തന്നെയാണ് നമ്മളെ KTM വരുന്നത്. അപ്പോൾ ഡ്യുവൽ ചാനൽ ABS കൂടെ വരുമ്പോൾ ബ്രേക്കിംഗ് ഒന്നുകൂടി പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഇതിൽ വന്നിട്ടുള്ള മറ്റൊരു ചേഞ്ചാണ് ഈ സൈഡിലായിട്ട് RC 200 എന്ന രീതിയിൽ പണ്ടൊരു വൈറ്റ് സ്റ്റിക്കറായിരുന്നു, അപ്പോൾ അത് മാറ്റിയിട്ട് ജസ്റ്റ് RC 200 എന്ന് മാത്രമാക്കിയിട്ടുണ്ട്. പിന്നെ ടൈൽ ലാംപ് ഇൻഡിക്കേറ്റേഴ്സൊക്കെ രീതിയിൽ തന്നെയാണ് ആദ്യം വന്നിരുന്നത്. അപ്പോൾ അതിനൊന്നും കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും ഇതിൽ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ടാങ്ക് ലിറ്റർ കപ്പാസിറ്റിയിൽ കാര്യമായിട്ടുള്ള മാറ്റമൊന്നും വരുത്തിയില്ല. അത് വരുന്നത് 9.5 ലിറ്റർ ടാങ്കിനെയാണ് ഇതിന് വരുന്നത്.
ഇതില് 2017 മുതൽ നമുക്ക് ഈ വാഹനത്തിൽ ഗ്ലോസി ആയിരുന്നു കിട്ടിയിരുന്നത്, ഗ്ലോസി ഫുള്ള് ഗ്ലോസി ആയിരുന്നു കിട്ടിയിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇതൊരു കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്, അതായത് ഇപ്പോൾ ഈ ടൈപ്പ് ഈ സൈഡൊക്കെ ഫുള്ള് ഗ്ലോസി ആയിരുന്നത്, ടാങ്ക് മാറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്റ്റിക്കർ പറഞ്ഞില്ലേ, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ആർ സി എന്നുള്ളത് ഇങ്ങനെ ഇവിടുന്ന് ടാങ്ക് മുതൽ ടാങ്കിൻ്റെ ഒരു സൈഡ് മുതൽ നമുക്ക് ഈ ഫ്രണ്ട് വരെ ഉണ്ട് ആർ സിനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോർക്കിനെ കുറിച്ച് പറഞ്ഞാൽ കാര്യമില്ല, ഒരു മാറ്റം വരുന്നില്ല. നമ്മുടെ USD ഫോർക്ക് തന്നെയാണ്, നമ്മുടെ നല്ല പെർഫോമൻസ് ഇടുന്ന ഒരു സ്പോർട്സ് ടൈപ്പ് ഫോർക്ക് തന്നെയാണ് വരുന്നത്. മോണോഷോക്ക് ആണെങ്കിലും കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന് പറയാൻ കഴിഞ്ഞു, എന്നാലും കാര്യമായില്ല, മാറ്റങ്ങളൊന്നും മോണോഷോക്കിലും വരുത്തിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ക്ലച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം വന്നിരുന്ന ആ സെയിം ക്ലച്ച് തന്നെ വരുന്നത്, പറ്റ ഹാർഡും ഇല്ല എന്നാൽ പറ്റ സോഫ്റ്റും ഇല്ല രീതിയിലൊരു ക്ലച്ചാണ് വരുന്നത്. നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിൽ സ്ലിപ്പർ ക്ലച്ച് നമുക്ക് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷേ സ്ലിപ്പർ ക്ലച്ചൊന്നും 2020 BS6 മോഡലിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ബൈക്കിൻ്റെ ടോട്ടൽ ലുക്ക് നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. ബാക്കിൽ ആ ഒരു നമ്മൾ വൈറ്റ് വന്നിരുന്ന സൈഡിലൊരു ഓറഞ്ച് കളർ കൊടുത്തിട്ടുണ്ട്, അത് നല്ല അടിപൊളി. കാരണം ഓരോ വർഷം കഴിയുന്നവരും KTM ലുക്ക് അവർ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. ഇതിലിപ്പോൾ കാര്യമായിട്ട് പറയാൻ കഴിയുന്നത് ആ ഒരു സൗണ്ടിൻ്റെ പ്രശ്നമാണ്. അത് ഐഡ്ലിങ്ങിൽ ന്യൂട്രലൊക്കെ ഇട്ടിട്ട് സ്റ്റാർട്ടിങ് നിർത്തുമ്പോൾ സ്ലോ റേസ് ടൈമിലൊക്കെയാണ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യണത്. കൂടെ ആ ടെലിസ് ഫ്രെയിമും കൂടി ഒന്നുകൂടെ ഉഷാറായിട്ട് BS4 വരുന്ന ആ സെയിം ഒരു ഓറഞ്ച് കളറൂടെ കൊടുത്തിരുന്നെങ്കിൽ വേണമെങ്കിൽ ഒന്നുകൂടി എടുത്ത് കാണിച്ചിരുന്നു ഈ സൈഡൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 199 cc ഫ്യൂൽ ഇഞ്ചക്ഷൻ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഈ എഞ്ചിൻ എടുക്കാൻ കഴിയുന്ന മാക്സിമം പവർ 25 BS പവറും 19.2 NM ടോർക്കുമാണ്. കൂടാതെ ഈ വാഹനത്തിൽ 6-speed ഗിയർ ബോക്സാണ് വരുന്നത്. ഒന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ. BS4 അപേക്ഷിച്ച് എന്തൊക്കെ മാറ്റം വന്നിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത് നിങ്ങളോട്. അപ്പോൾ കാര്യമായിട്ടുള്ള മാറ്റം ഞാൻ പറഞ്ഞു, കളറിൽ, ഗ്രാഫിക്സിൽ, ഡ്യുവൽ ചാനൽ ABS, പിന്നെ നമ്മളെ എക്സോസ്റ്റിൻ്റെ സൗണ്ട് മാറിയിട്ടുണ്ട്, അതുപോലെ തന്നെ എക്സോസ്റ്റിൻ്റെ കവറും കാര്യങ്ങളൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. സെൻസറിൻ്റെ റൂട്ടിങ് പോണത് ഇങ്ങനെ താഴത്തുകൂടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാം, കൂടാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.